നമസ്കാരം. വീണയൻ വാർത്താ ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ സ്പിന്നർ പൈപ്സ് മാനുഫാക്ചറേഴ്സ് ഓഫ് എച്ച് ഡി പി ആൻഡ് പി വി സി പൈപ്സ്. തിങ്ക് ഇറിഗേഷൻ, തിങ്ക് സ്പിന്നർ. രാഹുൽ ടൈൽസ് ആൻഡ് സാനിറ്ററീസ്, കോവിലകത്തുംപാടം, കേരള ബാങ്കിന് മുൻവശം, തൃശൂർ. കരിവന്നൂർ സഹകരണ ബാങ്ക് കോഴക്കേസ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുത്ത രേഖകൾ വിട്ടുകിട്ടണമെന്ന് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയിൽ ഹർജി നൽകി. കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒറിജിനൽ രേഖകൾ ആവശ്യമെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയിൽ. അന്വേഷണം അട്ടിമറിക്കാൻ ഇ ഡി ശ്രമിക്കുന്നതായി ആരോപണം. ഹർജിയിൽ ഇ ഡിയോട് വിശദീകരണം തേടി കോടതി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ മുന്നണി സ്ഥാനാർത്ഥികൾ നിരന്നു. മന്ത്രിയെയും എം പി എയും നേരിടാൻ കോളേജ് മുൻ പ്രിൻസിപ്പൽ. വിരമിക്കൽ വേളയിൽ എസ് എഫ് ഐ പ്രതീകാത്മക കുഴിമാടമൊരുക്കിയ പാലക്കാട് വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ടി എൻ സരസു എൻ ഡി എ സ്ഥാനാർത്ഥി. തനിക്ക് കുഴിമാടമൊരുക്കിയവർക്ക് ബാലറ്റിലൂടെ മറുപടി നൽകുമെന്ന് സരസു. മീനച്ചൂടിനെ കുളിർമഴയാക്കി സ്ഥാനാർത്ഥികളുടെ വോട്ടോട്ടം. രമ്യാ ഹരിദാസ് വടക്കാഞ്ചേരിയിലും കെ രാധാകൃഷ്ണൻ കുന്നുംകുളത്തും പ്രചരണ പര്യടനം നടത്തി. സമയമെടുപ്പായിരുന്നു, എല്ലാം സമയം കിട്ടി, വിലവട്ടില്ല, മലയാളം കുറച്ച് സമയം എന്നാലും എല്ലാം നന്നായി ചെയ്തു. മീനച്ചൂടിന്റെ കാഠിന്യത്തെ പോലും പുറകിലാക്കി സംസ്ഥാനത്ത് നടന്നു വന്നിരുന്ന എസ് എസ് എൽ സി പരീക്ഷാ ചൂടിന് സമാപനം. 3000 കേന്ദ്രങ്ങളിലായി പരീക്ഷ എഴുതിയത് 4.5 ലക്ഷം വിദ്യാർത്ഥികൾ. ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണയം 3 മുതൽ 20 വരെ 2 ഘട്ടങ്ങളിലായി നടക്കും. മെയ് 2 വാരം ഫലം പുറത്തുവരും. ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് 4 ചൊവ്വാഴ്ച സമാപനം. പ്രതീക്ഷകളുടെ സുന്ദര നിറവായി പരീക്ഷാ സമാപന ദിനം. ഇനി ആഘോഷത്തിന്റെ അവധിക്കാലം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനം ഒട്ടുക്ക് സി പി എം ബി ജെ പി ഡീൽ സജീവമെന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. എൽ ഡി എഫ് ബി ജെ പിക്ക് വോട്ട് മറിച്ചു നൽകുമെന്നത് പകൽ പോലെ സത്യം. ഏത് ഡീൽ നടന്നാലും കേരളത്തിൽ യു ഡി എഫിനെ 2020 എന്നും മുരളി. ദേശീയ നയമില്ലാത്ത സി പി എമ്മിനെ വോട്ടർമാർ തള്ളുമെന്നും പ്രഖ്യാപനം. മാതാവിന്റെ 31 ചരമവാർഷിക ദിനത്തിൽ മുരളി മന്ദിരത്തിലെത്തി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ആശങ്കയകന്ന ഇടവേളയ്ക്ക് ശേഷം ചേലക്കര തോന്നൂർക്കര മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം. വൻ കാർഷിക നാശത്തിൽ വലഞ്ഞ കർഷക സമൂഹം. കുലക്കാറായ വാഴകൾ നശിപ്പിച്ച നിലയിൽ. സമീപത്തെ കമ്പിവേലിയും തകർത്തു. പ്ലാവുകളിലെ ചക്കയെല്ലാം പിഴുത് ഭക്ഷണമാക്കി. ജനവാസ മേഖലയിൽ ഇറങ്ങിയത് പിടിയാനയും 2 കുട്ടികളുമെന്ന് ദൃക്സാക്ഷികൾ. ഓട്ടുപാറ കുന്നുംകുളം സംസ്ഥാന പാതയിൽ 1 കല്ല് നായ കുറുകെ ചാടി. ഇരുചക്ര വാഹനം നിയന്ത്രണം വിട്ടുമറിഞ്ഞ് യുവാവിന് പരുക്ക്. കേരളത്തിന് ചുട്ടുപൊള്ളുന്നു, ചിക്കൻ പോക്സ് പടർന്നു പിടിക്കുമെന്ന് ആശങ്ക. അതീവ ജാഗ്രത പ്രഖ്യാപിച്ച് മന്ത്രി വീണ ജോർജ്. സ്വയം ചികിത്സ പാടില്ലെന്നും മന്ത്രി. രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അടിയന്തര ചികിത്സ തേടണമെന്നും ആവശ്യം. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നും ആരോഗ്യമന്ത്രി. ആർ എൽ വി രാമകൃഷ്ണനെതിരെയുള്ള വർണ്ണവെറി പരാമർശം. സൈബർ ആക്രമണങ്ങളിൽ പ്രതികരണവുമായി നൃത്താധ്യാപിക സത്യഭാമ. 66 വയസ്സുകാരിയുടെ വീൺവാക്കാണെന്ന് കരുതി തള്ളിക്കളയണമായിരുന്നുവെന്നും ആരെയും വേദനിപ്പിക്കാനോ അധിക്ഷേപിക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും ഒടുവിൽ സത്യഭാമ ഫേസ്ബുക്കിൽ. ടിപ്പർ ടോറസ് ലോറികളിൽ അമിത ഭാരം കയറ്റുന്നതിന് പിന്നിൽ ഉദ്യോഗസ്ഥരും കുത്തക മുതലാളിമാരുമാണെന്ന് കേരള ടോറസ് ടിപ്പർ അസോസിയേഷൻ. ഇനി മുതൽ അമിത ഭാരം കയറ്റില്ലെന്ന് പ്രഖ്യാപനം.
വിഷയത്തിൽ സർക്കാർ ഇടപെടണമെന്ന് ആവശ്യം. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്ക് സമരം നടത്തുമെന്ന് അസോസിയേഷൻ. ഉദ്യോഗസ്ഥർ മാസപ്പടി പിരിക്കുന്നു, മുതലാളിമാർ കുടപിടിക്കുന്നു. ഖനന വസ്തുക്കൾ കയറ്റുന്ന സ്ഥലത്ത് പരിശോധന കർശനമാക്കണമെന്ന് ആവശ്യം. ചേലക്കരയിൽ ബാറിൽ കശപിശ, യുവാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്താൻ ശ്രമം. വെങ്ങാനല്ലൂർ സ്വദേശികളായ നാല് യുവാക്കൾ പിടിയിൽ. അതിക്രമം നടന്നത് ഈ മാസം 23-ന്. പ്രതികൾ റിമാൻഡിൽ.